ലക്ഷക്കണക്കിന് പ്രൊഫൈൽസ്, മലയാളിയുടെ നമ്പർ വൺ ചോയ്സ് കേരള മാട്രിമോണി. നല്ല ദിനത്തിനായി നല്ല മാറ്റങ്ങൾ പവൻ ജിഞ്ചിലി ഓയിൽ. കുതിരപ്പുറത്തേറി ഫാഷൻ റാമ്പിലെത്തിയ രാജകുമാരിക്ക് ലഭിച്ചത് എട്ടിന്റെ പണിയാണ്. സംഭവം എന്താണെന്നല്ലേ, ഫ്രഞ്ച് ലക്ഷറി ഫാഷൻ ഹൗസായ ഷാനലിന്റെ പുതിയ കളക്ഷൻ അവതരണ ചടങ്ങിനിടെ രാജകുമാരിയും മോഡലുമായ ഷാർലറ്റ് കാസിരാഗി കുതിരപ്പുറത്തേറി റാമ്പിലേക്ക് വന്നതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. 35-കാരിയായ ഷാർലറ്റ് അതിഥികളെ അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു കുതിരപ്പുറത്തേറി എത്തിയത്. 2020 മുതൽ ഷാനലിന്റെ ബ്രാൻഡ് അംബാസിഡറുമാണ് ഷാർലറ്റ്. ഷാനലിന്റെ സ്പ്രിംഗ് സമ്മർ കളക്ഷൻ വേദിയിൽ വ്യത്യസ്തമായി എത്തിയതായിരുന്നു ഷാർലറ്റ്. എന്നാൽ ഒരു ഫാഷൻ ഷോയിൽ കുതിരയുടെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് മൃഗസ്നേഹികൾ എത്തിയതോടെയാണ് സംഭവം വിവാദമായത്. ഷാർലറ്റിന്റെ പ്രവൃത്തിയും അതിന് അനുമതി നൽകിയ ഷാനലും വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നായിരുന്നു മൃഗസ്നേഹികൾ അഭിപ്രായപ്പെട്ടത്. ഒരു ദുരന്തത്തിലേക്ക് പോലും വഴിവെക്കാവുന്ന മോശം തന്ത്രമായി എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ബുദ്ധിയുള്ള സങ്കീർണമായ എളുപ്പത്തിൽ ഭയപ്പെടുന്ന ജീവനുകളാണ് കുതിരകൾ. സംഗീതത്തിനും മിന്നുന്ന ലൈറ്റുകൾക്കും ഇടയിലൂടെ ക്യാറ്റ്വാക്ക് ചെയ്യിക്കാനുള്ള ഫാഷൻ ഉപകരണങ്ങളല്ല അവ എന്നായിരുന്നു പെറ്റയുടെ UK വിഭാഗം ഡയറക്ടർ എലിസ അലൻ പറഞ്ഞത്. ഹനോവർ രാജകുമാരി കരോലിന്റെ മകളാണ് ഷാർലറ്റ്. മുൻപും ഇത്തരത്തിൽ സമാനമായ സംഭവം ഉണ്ടായിരുന്നു. കടുവയെ പരസ്യ ചിത്രത്തിനായി ഉപയോഗിച്ചതിന്റെ പേരിൽ ലക്ഷറി ഫാഷൻ ബ്രാൻഡായ ഗൂച്ചിക്കെതിരെയും വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷാനലും സമാനമായ വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. പുനർജന്മം തന്നെയാണ്, വേറെ ദൈവമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് അതൊരു എന്താ പറയുക മനസ്സിലാവുന്നത് തന്നെ. മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് സംരക്ഷണം നൽകാനായിട്ട് ശ്രമിച്ചിട്ട് സ്വന്തം ആരോഗ്യം ഇതുപോലെ ബാധിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. After 118 days on ECMO, a miracle happened. നല്ല ദിനത്തിനായി നല്ല മാറ്റങ്ങൾ പവൻ ജിഞ്ചിലി ഓയിൽ. ലക്ഷക്കണക്കിന് പ്രൊഫൈൽസ്, മലയാളിയുടെ നമ്പർ വൺ ചോയ്സ് കേരള മാട്രിമോണി.